അപ്പൊ നമുക്ക് കേക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പൊ ഞാനിവിടെ 1 കിലോന്റെ കേക്കാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഇതിനായിട്ട് 1 കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. അപ്പോൾ 1 കപ്പ് എന്ന് പറയുമ്പോൾ 240 ml ആട്ടോ. പിന്നെ ഇതിലോട്ട് 1/2 ടീസ്പൂൺ ബേക്കിംഗ് സോഡ, അതായത് അപ്പക്കാരം, പിന്നെ 1 പിഞ്ച് ഉപ്പുമാണ് ചേർത്തത്. ഇനി ഇത് നമുക്ക് നല്ലപോലെ 1-2 തവണ ഒന്ന് തരിച്ചെടുക്കണം. അപ്പോൾ ഞാനിതിവിടെ തരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ലപോലെ തരിച്ചെടുത്താലേ കേക്ക് നല്ല സോഫ്റ്റ് ആയിട്ട് കിട്ടുള്ളൂ. അതുപോലെ നല്ലപോലെ ഇത് മിക്സ് ചെയ്തെടുക്കണം. എന്നാൽ മാത്രം ഇൻഗ്രീഡിയൻസ് ഒക്കെ എല്ലാ ഭാഗത്തും എത്തുകയും വേണം. അതുപോലെ എല്ലാ ഭാഗത്തും ഒരുപോലെ പൊങ്ങി വരാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. അപ്പോൾ ഈ സ്റ്റെപ്പ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ നമ്മൾ ഇതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കും. ഇനി നമുക്ക് ഡ്രൈ ആയിട്ടുള്ള ഒരു പാത്രം എടുക്കണം. അതിനുശേഷം നമുക്ക് 4 മുട്ട ആണ് എടുത്തിട്ടുള്ളത്. ഇതൊന്ന് ബീറ്റ് ചെയ്തെടുക്കണം. പിന്നെ നമ്മൾ മുട്ട എടുക്കുമ്പോൾ ഫ്രിഡ്ജിൽ നിന്ന് ഡയറക്റ്റ് എടുക്കരുത്. നമ്മൾ റൂം ടെമ്പറേച്ചറിലുള്ള മുട്ട വേണം എടുക്കാൻ. അപ്പോൾ ഫ്രിഡ്ജിലൊക്കെ ആണെങ്കിൽ കുറച്ച് മുന്നേ എടുത്ത് വെക്കുക. അതിന് ശേഷം മാത്രം നമ്മൾ ബീറ്റ് ചെയ്യുക. അപ്പോഴാണ് നല്ലപോലെ ഇത് പൊങ്ങി വരുള്ളൂ. അപ്പോൾ ഞാനൊരു 4 മുട്ട ഒന്ന് പൊട്ടിച്ച് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് 1 സ്പൂണ് വാനില എസൻസ് ആണ് ഒഴിച്ചിട്ടുള്ളത്. ഇത് ഒഴിച്ചിട്ടുണ്ടെങ്കിൽ ആ മുട്ടൻ്റെ ആ ബാഡ് സ്മെല്ലൊക്കെ ഒന്ന് മാറിയിട്ട് നല്ലൊരു ടേസ്റ്റാണ്. പിന്നെ നമുക്ക് ഇഷ്ടമുള്ള എസൻസ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നമ്മൾ ഇതിലോട്ട് പഞ്ചസാരയാണ് ചേർക്കുന്നത്. പൊടിച്ച പഞ്ചസാരയാണെങ്കിൽ അങ്ങനെ ചേർക്കാം. ഞാനിപ്പോൾ പൊടിക്കാത്ത 1/2 കപ്പ് പഞ്ചസാരയാണ് ചേർത്തിട്ടുള്ളത്. അപ്പോൾ ഒന്ന് ചെറുതായിട്ടൊന്ന് കടിക്കാനുണ്ടാവും, നല്ലൊരു ക്രിസ്പാണ്. അപ്പം അതിന് വേണ്ടിയിട്ടാണ്. ഇനി നമ്മൾ ഓയിലാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ 1/4 കപ്പ് ഓയിൽ കേട്ടോ, അതായത് 4 ടേബിൾ സ്പൂൺ ഓയിൽ. അപ്പോൾ ഞാനിത് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു കൺസിസ്റ്റൻസിയാണ് വേണ്ടത്. അപ്പോൾ നല്ല ക്രീമി ടെക്സ്ചറായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ അരിച്ചു മാറ്റി വെച്ചിട്ടുള്ള മൈദയുടെ മിക്സ്, ഇത് നമുക്ക് ഇതിലോട്ട് ചേർത്തിട്ട് മെല്ലെ മെല്ലെ ഇതുപോലെ ഫോൾഡ് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മൾ ഫോൾഡ് ആൻഡ് കട്ട് മെത്തേഡിലാണ് കേട്ടോ ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ ഞാനിത് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഞാനിതൊരു കേക്ക് ടിന്നിലോട്ട് മാറ്റുകയാണ്. അപ്പോൾ ഇത് സോസ് പാനിലോ അല്ലെങ്കിൽ കുക്കറിലോ ഒക്കെ ചെയ്തെടുക്കുക കേട്ടോ. ഞാനിപ്പോൾ ഇതിൽ ചെയ്യുന്നതേ ഉള്ളൂ. അപ്പോൾ ഞാനിവിടെ ഒരു പഴയ പാത്രം ഒന്ന് ചൂടാക്കി അതിലൊരു തട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലോട്ട് നമുക്ക് ഇറക്കി വെച്ചിട്ട് നമുക്കിത് ബേക്ക് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ ഗ്യാസിൻ്റെ ഇതനുസരിച്ച് ടൈം വ്യത്യാസപ്പെടും. എനിക്ക് 20 മിനിറ്റ് കൊണ്ടാണ് ഇത് ബേക്കായി കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ കേക്ക് ഇവിടെ നല്ലപോലെ ബേക്കായി വന്നിട്ടുണ്ട്. ഉണ്ടോ, നല്ല കട്ടിയിൽ തന്നെ പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ നല്ല സോഫ്റ്റും ആണ്. അപ്പോൾ ഇതുപോലെ നമ്മൾ ബേക്ക് ചെയ്തെടുക്കുക. 20 മുതൽ ചിലപ്പോൾ 30 ആവും, 35 മിനിറ്റ് വരെ ഇത് പോവും. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള ക്രീം റെഡിയാക്കിയെടുക്കാം. അപ്പോൾ 1 കപ്പ് ക്രീമാട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ക്രീം ചെയ്യുമ്പം ആദ്യം നമ്മൾ ക്രീം ചെയ്യുന്ന പാത്രവും അതുപോലെ തന്നെ ബീറ്ററിൻ്റെ വിസ്കും നമ്മൾ ആദ്യം ഫ്രിഡ്ജിൽ വെച്ച് ഫ്രീസറിൽ വെച്ച് നന്നായിട്ട് തണുപ്പിച്ചെടുക്കണം. അപ്പോഴാണ് ക്രീം നല്ല സ്റ്റിഫായിട്ടുണ്ടാവുക. അതുപോലെ തന്നെ ക്രീം നമ്മൾ ഫ്രീസറിലാണ് സൂക്ഷിക്കുന്നത്. അപ്പോൾ അത് ഉപയോഗിക്കുന്നതിൻ്റെ 1 മണിക്കൂർ മുന്നേ നമ്മൾ ഫ്രിഡ്ജിലോട്ട് മാറ്റി വെക്കണം. അതിന് ശേഷം വേണം നമ്മളിത് ബീറ്റ് ചെയ്തെടുക്കാൻ. അപ്പോൾ ഞാനിത് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഇനി ഇതിലോട്ട് നമുക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കണം. 1/2 കപ്പ് പഞ്ചസാരയാണ് ചേർക്കുന്നത്. അപ്പോൾ ഇതിലോട്ട് നമ്മൾ ചേർക്കേണ്ടത് പൊടിച്ച പഞ്ചസാരയാണ്. അപ്പോൾ 1/2 കപ്പ് പഞ്ചസാര നമ്മൾ കുറച്ച് കുറച്ചാക്കിയിട്ട് ചേർത്ത് ബീറ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാനിത് ഇവിടെ നല്ലപോലെ ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ പഞ്ചസാര ചേർക്കുന്ന ഭാഗം വിട്ടുപോയതാണ്. അപ്പോൾ ഇതുപോലെ നല്ല സ്റ്റിഫ് ആവുന്നവരെ ബീറ്റ് ചെയ്തെടുക്കുക. എന്നിട്ട് 1 മണിക്കൂർ ഒന്ന് ഫ്രിഡ്ജിൽ വെച്ചിട്ട് എടുക്കുക. ഞാനിതിവിടെ 3 ആക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ 3 ഭാഗമാക്കി ഇതുപോലെ ത്രെഡ് വെച്ചിട്ടോ അല്ലെങ്കിൽ നമ്മൾ കത്തി വെച്ചിട്ടോ കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് ഏറ്റവും അടിയിലത്തെ ഭാഗമാണ് ഞാനിവിടെ വെച്ചിട്ടുള്ളത്. എന്നിട്ട് നമ്മൾ ഷുഗർ സിറപ്പ് വെച്ചിട്ട് നന്നായിട്ട് നനച്ചു കൊടുക്കുക. നല്ലപോലെ നനയണം, എന്നാലേ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ടാവും കേക്ക്. ഇതുപോലെ നല്ലപോലെ ഒന്ന് നനച്ചെടുക്കുക. കേക്ക് ഞാനിവിടെ നല്ലപോലെ നനച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിലോട്ട് നമുക്ക് ക്രീം തേച്ച് കൊടുക്കാം. അപ്പോൾ അത്യാവശ്യം കട്ടിയിൽ തന്നെ നമുക്ക് എത്രയാണോ ക്രീം വേണ്ടത് അതിനനുസരിച്ച് ക്രീം തേച്ച് കൊടുക്കുക. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് നമുക്ക് എന്തെങ്കിലും ചോക്ലേറ്റോ അല്ലെങ്കിൽ ബർത്ത്ഡേ കേക്ക് ആയതുകൊണ്ട് കുട്ടികൾക്ക് എന്താണോ ഇഷ്ടം അതിനനുസരിച്ച് നമ്മുടെ ഐഡിയക്കനുസരിച്ച് എന്ത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഫസ്റ്റ് ലെയറിൽ ഇതുപോലെ നമ്മൾ ക്രീം വെച്ച് കൊടുക്കുക.
ഇനി നമുക്ക് കേക്കിൻ്റെ രണ്ടാമത്തെ ഭാഗം വെച്ച് കൊടുക്കാം. അതും ഇതുപോലെ തന്നെ നന്നായിട്ട് നനച്ചതിന് ശേഷം ക്രീം തേച്ച് കൊടുക്കുക. ഏറ്റവും ലാസ്റ്റായിട്ട് നമുക്ക് മൂന്നാമത്തെ ലെയർ വെച്ച് കൊടുക്കാം. മൂന്നാമത്തെ ലെയർ നമ്മൾ കേക്ക് കട്ട് ചെയ്യുമ്പം അടിയിൽ വരുന്ന ഭാഗമാണ് നമ്മൾ മുകളിൽ വെച്ച് കൊടുക്കുക. അപ്പം നമ്മുടെ കേക്ക് നല്ല ലെവലായിട്ടുണ്ടാവും. അപ്പം ഇതും കൂടെ ചെയ്തിട്ട് ഇതിൽ ഒരു ക്രം കോട്ടാണ് നമ്മൾ ആദ്യം കൊടുക്കുന്നത്. അതിനുശേഷം നമ്മളൊരു ഒരു മണിക്കൂറൊന്ന് ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷമാണ് കേട്ടോ നമ്മൾ ബാക്കി ചെയ്തെടുക്കുന്നത്. അപ്പം ഞാൻ ഇത് മൂന്ന് ലെയറും ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഒരു മണിക്കൂർ ഫ്രിഡ്ജിലോട്ട് മാറ്റി വെക്കുകയാണ്. അതിനുശേഷമാണ് നമ്മൾ ബാക്കി ക്രീം ചെയ്തെടുക്കുന്നത്. അപ്പം ഞാനിത് ബാക്കി ക്രീം കൂടെ ചെയ്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഡെക്കറേറ്റ് ചെയ്തെടുക്കണം. ഡെക്കറേഷൻസൊക്കെ നമ്മുടെ ഐഡിയക്ക് അനുസരിച്ച് ചെയ്യാം. ഞാൻ ആദ്യം ഒരു വെള്ള ബോർഡർ ചുറ്റും കൊടുക്കുകയാണ്. അതിൻ്റെ ശേഷം ഞാൻ കുറച്ച് യെല്ലോ കളറ് മിക്സ് ചെയ്തിട്ട് അതിൻ്റെ ഉള്ളിൽ ഒരു ഫ്ലവർ കൂടെ വെച്ച് കൊടുക്കുകയാണ്. അത് സ്റ്റാർട്ടിപ്പാണ് ഞാൻ ഉപയോഗിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഞാൻ താഴെയും ഈ സെയിം ഡെക്കറേഷൻ തന്നെയാണ് കൊടുക്കുന്നത്. ശേഷം ഞാൻ ഇതിൻ്റെ ഉള്ളിൽ പേര് എഴുതിയെടുക്കുകയാണ്. അപ്പോൾ ഡെക്കറേഷൻസൊക്കെ നമ്മുടെ ഐഡിയക്ക് അനുസരിച്ച് ചെയ്യാം. പിന്നെ ഏത് കുട്ടിക്കാണോ ചെയ്യുന്നത് അല്ലെങ്കിൽ ആർക്കാണോ ചെയ്യുന്നത് അവരുടെ ഫേവറേറ്റ് ആയിട്ടുള്ള സാധനങ്ങളൊക്കെ നമുക്കിതിൽ ആഡ് ചെയ്യാം. അതൊക്കെ നമ്മുടെ ഐഡിയക്ക് അനുസരിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ ബർത്ത്ഡേ കേക്ക് ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ടുള്ള ഒരു കേക്കാണ് നമ്മൾ ചെയ്തത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യുക, വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് പോയി ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് നമ്മുടെ തുടർന്നുള്ള വീഡിയോസൊക്കെ ഒന്ന് കാണാം. അപ്പം നമുക്ക് വീണ്ടും ഇതിലും നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. താങ്ക് യു ഫോർ വാച്ചിങ്. ബൈ.